ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ജെല്ലി മിഠായിയാണ് ഇന്നെൻ്റെ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. സിമ്പിളാണ്, ഏറ്റവും ടേസ്റ്റാണ്, പ്രിസർവേറ്റീവ് ഇല്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാവുന്ന ഒരു മിഠായി റെസിപ്പിയാണ്. ജെല്ലി മിഠായി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ജലാറ്റിൻ, നമുക്ക് ആദ്യം വേണ്ടത് ജലാറ്റിനാണ്. ഈ ജലാറ്റിൻ ഇപ്പം മിക്ക കടകളിലും നമുക്ക് കിട്ടും. അധികം ഒരുപാട് റേറ്റൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഒരു 2 സ്പൂൺ നമുക്ക് ജലാറ്റിൻ എടുത്ത് അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കണം. ഒരു 10 മിനിറ്റോളം വെള്ളത്തിൽ വെക്കുമ്പോൾ തന്നെ അതൊന്ന് കുതിർന്ന് വരും. ഇത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. സ്കിന്നെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച്, നമുക്ക് അരയുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ്, നമ്മളതിൻ്റെ തരിയൊക്കെ എല്ലാം നല്ല അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കിയിട്ട് നമുക്ക് എടുക്കണം. ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഞാനൊരു 1/4 ഗ്ലാസ്സിന് മേലെ ജ്യൂസ് ഉണ്ട്. അടുത്തത് ചെയ്യേണ്ടത്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര, 1 കപ്പ് കറക്റ്റ് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചുള്ള ഇഞ്ചി ജ്യൂസ് അതും അതിലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അടുപ്പിൽ വെച്ച് നല്ലപോലെ പഞ്ചസാരയും ഇഞ്ചി ജ്യൂസും എല്ലാം നല്ല അലിഞ്ഞ് വരുന്നവരെ നമ്മളിത് ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. പഞ്ചസാര ഒന്ന് തിക്കാവുന്നവരെയും നമ്മൾ കാത്തിരിക്കണം. പഞ്ചസാര അലിഞ്ഞ് നല്ലപോലെ ജ്യൂസ് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം നല്ല തിളയ്ക്കട്ടെ. പാനി ഏതാനും തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ജലാറ്റിൻ ഒഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ഇത് കറക്റ്റ് പാകമാണോ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം എടുത്ത് നമ്മൾ അടുപ്പത്തിലുള്ള ഈ പാനി ഒഴിച്ച് ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് വെള്ളത്തിൽ അങ്ങനെ മിക്സായി പോവുകയാണെന്ന് വെച്ചാൽ പാകമായിട്ടില്ല എന്നാണ് അർത്ഥം. കണ്ടപ്പോൾ ഇത് നമുക്ക് ആ പാനീന് നമുക്ക് തനിയെ എടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ക്യാൻഡി മാരിയെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഈ ജലാറ്റിൻ മിക്സ് ചെയ്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ സമയത്താണ് നമ്മളിങ്ങനെ ക്യാൻഡി മാരി വെള്ളത്തിൽ മിക്സ് ചെയ്ത് നോക്കുമ്പോഴാണ് കറക്റ്റ് അതേപോലെ വന്നിട്ട് വെച്ചാൽ ജലാറ്റിൻ മിക്സ് ചെയ്ത് നല്ല മിക്സ് ചെയ്തെടുക്കുക. ജലാറ്റിൻ അതിൽ അലിഞ്ഞ് ചേരുന്നവരെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. ക്യാൻഡി റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകമാണ്. അപ്പോൾ നമുക്ക് ഇനി ക്യാൻഡി ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിട്ടുള്ള പാത്രത്തിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലൊക്കെ ഒരല്പം എണ്ണ തടവി നല്ലപോലെ ഫുള്ളായിട്ട് തടവി വയ്ക്കാം. അപ്പോഴാണ് നമ്മളിതിൽ ഒഴിച്ച് എടുക്കുമ്പോൾ കുറച്ച് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്യാൻഡി മിക്സ് എടുത്ത് ഇതിലേക്ക് നല്ല ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെക്കുകയാണ്. എല്ലാം കറക്റ്റായിട്ട് ഫില്ലായിട്ടുണ്ട്. കറക്റ്റ് അതിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് ഒരല്പം നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് 2-3 മണിക്കൂർ സെറ്റ് ആവുന്നതിന് വയ്ക്കാം. 2 മണിക്കൂർ മതിയാവും. 2 മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് നിങ്ങൾ തന്നെ ക്യാൻഡി, അതായത് ജെല്ലി മിഠായി എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ ജെല്ലി മിഠായി നിങ്ങൾ തന്നെ തയ്യാറാക്കി കൊടുക്കുക. ഞാൻ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ജെല്ലി, കറക്റ്റ് ജെല്ലി മാതിരി തന്നെ ഉണ്ട്. ജെല്ലി ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് ജെല്ലീൻ്റെ അതേമാതിരി ആ ജെല്ലി എങ്ങനെ ഉണ്ടാവും അതേമാതിരി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതിനെ ഇങ്ങനെയും കഴിക്കാവും. ഞാൻ പകുതി ജെല്ലിയിൽ ഷുഗർ മിക്സ് ചെയ്യാതെയും പിന്നെ ഷുഗർ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതിന് നമുക്ക് വേണ്ടത്, ഞാൻ പഞ്ചസാര കുറച്ച് തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഒന്ന് ആ ജെല്ലീനെ കോട്ട് ചെയ്ത് എടുത്തു വെച്ചാൽ നമ്മളുടെ ജെല്ലി ക്യാൻഡി റെഡിയായി. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ നല്ല വീഡിയോകളുമായി ഞാൻ വരുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.